പൂരം വെടിക്കെട്ട് നിയന്ത്രണം ചേലക്കര മണ്ഡലത്തിൽ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയോടെ ചേലക്കരയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇനി വെടിക്കെട്ടുകൾ നടക്കില്ല. കേന്ദ്രം കൊണ്ടുവന്ന നിയമം തിരിച്ചടിയായതോടെ ചേലക്കരയിൽ ബി ജെ പി നേതാക്കളും ഉത്തരമുട്ടി നിൽക്കുകയാണ്. ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന നിരവധി ക്ഷേത്രങ്ങളുള്ള മണ്ണാണ് ചേലക്കര. വേലയും പൂരവും അതോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടുകളും ജാതി മത വ്യത്യാസമില്ലാതെ ചേലക്കരയിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകുന്നത്. ചേലക്കരയെ മാത്രമല്ല നാടെങ്ങുമുള്ള മറ്റ് ഉത്സവാഘോഷങ്ങളെയും ഇത് ബാധിക്കുമെന്ന് നാട്ടുകാരനായ എം എൻ നീലകണ്ഠൻ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയുള്ള ഒരു നിയമം തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിനെ മാത്രമല്ല നമ്മുടെ ചെറുപൂരങ്ങളെയും വെടിക്കെട്ടുകളെയും ഒക്കെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ തന്നെ 100 കൂട്ടം കേന്ദ്ര നിയമങ്ങൾ, പെസോ നിയമങ്ങൾ ഇതിന്റെയൊക്കെ ഭാഗമായി പരിമിതമായ തോതിലെങ്കിലും വെടിക്കെട്ട് നടത്താൻ പല ക്ഷേത്രങ്ങൾക്കും കഴിയുമായിരുന്നു. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി വെടിക്കെട്ട് നമ്മുടെ ഒരു അമ്പലങ്ങളിലും ഒരു ക്ഷേത്രങ്ങളിലും നടക്കാൻ പറ്റാത്ത വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ ചെറുകിട പൂരക്കാരും വേലക്കാരും വലിയ ആശങ്കയിലാണ്. അന്തിമഹാകാളൻകാവ്, തിരുവല്ലുവാമല, പറക്കോട്ടുകാവ്, ഉത്രാളിക്കാവ് ഇവിടത്തെയെല്ലാം വെടിക്കെട്ടുകൾ പുതിയ നിയമ ഭേദഗതിയോടെ അവസാനിക്കും. 2008 സ്ഫോടക വസ്തു നിയമം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഭേദഗതി ചെയ്തതാണ് വെടിക്കെട്ടുകളെല്ലാം പ്രതിസന്ധിയിലാക്കുന്നത്. നിയന്ത്രണം വർദ്ധിക്കുന്നതോടെ വെടിക്കെട്ടുകൾ ഇനി ഒരിക്കലും നടക്കില്ലെന്ന അവസ്ഥയാണ്. തൃശൂർ പൂരം അലങ്കോലമാക്കാനും അത് സർക്കാരിന്റെ തലയിൽ കെട്ടിവയ്ക്കാനും ശ്രമിച്ച ബി ജെ പി അതേ തന്ത്രം ചേലക്കരയിലും പയറ്റി തുടങ്ങിയപ്പോഴാണ് കേന്ദ്ര സർക്കാർ തന്നെ പൂരം വെടിക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വഴിയൊരുക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയമം കർശനമാക്കിയത് മൂലം വെടിക്കെട്ടുകൾ മുടങ്ങിയതാ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെ തലയിൽ കെട്ടിവെച്ച വോട്ടർമാരെ പറ്റിക്കാനുള്ള സംഘപരിവാർ നീക്കമാണ് ഇതോടെ പാളിയത്. പൂരം നടത്തിപ്പുകൾ പ്രതിസന്ധിയിലാക്കുന്ന കേന്ദ്ര സർക്കാർ ഉത്തരവിനെക്കുറിച്ച് ബി ജെ പി എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി പ്രതികരിക്കാൻ തയ്യാറാകണം എന്ന എൽ ഡി എഫിന്റെ ആവശ്യത്തിനും ഇതുവരെ മറുപടിയില്ല. കൈരളി ന്യൂസ്, ചേലക്കര.